നെക്സ്റ്റ് ഇസ് എ വെരി ട്രിക്കി ക്വസ്റ്റ്യൻ. PT എക്സാം എഴുതുന്ന ഓൾമോസ്റ്റ് ഓൾ ദ കാൻഡിഡേറ്റ്സിനുള്ള ഒരു സംശയമാണ്, വാട്ട് ഇഫ് ഐ കഫ് ഇൻ ദ മിഡിൽ ഓഫ് സ്പീക്കിംഗ്? അത് ശരിയാണല്ലേ? സ്പീക്കിങ്ങിൻ്റെ ഇടയിൽ നമുക്കറിയാം PT എക്സാമിന് സ്പീക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ബീപ്പ് ശബ്ദം വരും. ദെൻ വി ആർ സപ്പോസ് ടു സ്പീക്ക്. അങ്ങനെ സ്പീക്കിംഗ് തുടങ്ങിക്കഴിഞ്ഞ് ഇൻ ബിറ്റ്വീൻ നമുക്ക് കഫ് ഫീലിംഗ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഒന്നും വരാനില്ല, നമ്മൾ കഫ് ചെയ്ത് കഴിയുമ്പോൾ അവർ മാർക്സ് വിൽ ഗോ ഡൗൺ. അതാണ്. അപ്പം എന്ന് വെച്ചാൽ സോഫ്റ്റ്വെയറിന് നമ്മുടെ ഡേറ്റയാണ് വേണ്ടത്. അവർക്ക് നമ്മുടെ കഫ്, ഈ ശബ്ദം, ഇതൊക്കെ ഒരു ന്യൂസെൻസ് ആയിട്ടാണ് റെക്കഗ്നൈസ് ചെയ്യപ്പെടുക. ഇറ്റ് ജസ്റ്റ് നീഡ്സ് ടു ഗെറ്റ് ദ ക്ലിയർ ഡാറ്റ.